വളരെ ബോധവൽക്കരണമാണ് ഏറ്റവും പ്രധാനപ്പെട്ട നിയമങ്ങൾക്കുപരിയായി വനവൽക്കരണം പരിസ്ഥിതി സംരക്ഷണം ഇതൊക്കെ തന്നെയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത് മതത്തിൻ്റെ ഭാഗമാണ് എന്നൊരു കാര്യം കൂടി മനസ്സിലാക്കിക്കൊണ്ടാണ്. ഇതാണ് മറ്റൊരു വിഷയം, അവസാന വിഷയം എന്ന് വേണേലും പറയാം. അതായത് ബോധവൽക്കരണമാണ് ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞിട്ട് അവസാനം പിന്നെ മതത്തിൻ്റെ വിഷയം എന്നൊക്കെ പറഞ്ഞ് അതിനെ ഒപ്പിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പ്രശ്നമാണ് ഇത് രണ്ടും രണ്ടാണെന്ന് ഏതൊരാൾക്കും ഒറ്റ നോട്ടത്തിൽ തോന്നും. അങ്ങനെ പറഞ്ഞു വരുമ്പോൾ ഇത് രണ്ടും രണ്ടാണെന്നുണ്ടെങ്കിൽ ഈ എന്താണ് പോലീസുകാർക്ക് എന്താ ഈ വീട്ടിൽ കാര്യമെന്ന് പറഞ്ഞ പോലെ ഈ വിഷയം പഠിപ്പിക്കാൻ ഉസ്താദുമാർക്ക് എന്താ കാര്യമെന്ന ചോദ്യം സ്വാഭാവികമായിട്ട് അവിടെ വരും. അങ്ങനെ വരുന്ന സമയത്ത് അതിനെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്ക് ഇങ്ങനെ മതം മതം എന്നിങ്ങനെ പറയേണ്ടി വരുന്നത്. അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് പറയുമ്പോൾ എനിക്ക് എൻ്റെ ഒരു പഴയ ഒരു അനുഭവം പറയേണ്ടി വരികയാണ്. മുന്നേ പങ്കുവച്ചിട്ടുള്ളതാണ്, കേൾക്കാത്ത ആളുകൾക്ക് ബോറടിക്കില്ല എന്നുണ്ടെങ്കിൽ ഒന്നുകൂടി പറയാം. അതിൽ ഒരു സ്കൂളിൽ ഒരു സ്കൂളെന്ന് പറഞ്ഞാൽ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിനോട് ചേർന്നുള്ള ഒരു മദ്രസ എന്ന് വേണമെങ്കിൽ പറയാം. അതൊരു പള്ളിയും മദ്രസയും സ്കൂളും ഒക്കെ കൂടിയുള്ള ഒരു കോമ്പൗണ്ടാണ്. ഇവിടെ എറണാകുളം ജില്ലയിൽ തന്നെ ഉള്ളതാണ്. അപ്പോൾ അവിടെ ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നടന്ന ഒരു പരിപാടി. ആ പരിപാടിയിൽ അന്നത്തെ തീം എന്ന് പറയുന്നത് റിഡക്ഷൻ ഓഫ് ഫുഡ് വേസ്റ്റേജ് എന്ന് പറയുന്നൊരു സംഭവമായിരുന്നു. അതായത് സീറോ ഫുഡ് വേസ്റ്റ് എന്ന് പറയുന്നൊരു കൺസെപ്റ്റായിരുന്നു അന്ന് മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവിടെ ഇതിനെക്കുറിച്ച് ക്ലാസ് എടുക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു. അന്ന് അവിടെ പോകുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ മതമൊക്കെ വിട്ട് അധികം പുറത്തൊന്നും വന്നിട്ടുള്ളൊരു സമയമല്ല, എന്നാൽ നമുക്ക് വേണ്ടപ്പെട്ട കുറച്ച് ആളുകൾക്ക് അറിയാം നമുക്ക് വലിയ മതമൊന്നും ഇല്ല എന്നുള്ളത്. അങ്ങനെ ഇരിക്കുകയാണ് അവിടെ ചെല്ലുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് നമ്മളവിടെ സംസാരിക്കുന്നത് മുഴുവൻ ഈ ശാസ്ത്രവുമായി ബന്ധപ്പെട്ട കാര്യം, ഭക്ഷണത്തിൻ്റെ പ്രശ്നങ്ങൾ, ഭക്ഷണം ഉണ്ടാക്കാനെടുക്കുന്ന എഫേർട്ട്, അതിൽ വരുന്ന വേസ്റ്റേജിൻ്റെ തോത്, ലോകത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഭക്ഷണത്തിൽ എത്ര ശതമാനമാണ് വേസ്റ്റായി പോകുന്നത് എന്നൊക്കെയുള്ള കണക്കുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ച് ലാസ്റ്റ് ആ കുട്ടികളോട് ഞാൻ ചോദിക്കുകയാണ്, ഇനി എത്ര ആളുകൾ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്ന പ്ലേറ്റിൽ ഭക്ഷണം ബാക്കിയാക്കാതെ മുഴുവൻ കഴിക്കുമെന്ന് ചോദിച്ചപ്പോൾ ആ ഹാളിലിരുന്ന ആളുകൾ മുഴുവൻ കൈപൊക്കുന്നൊരവസ്ഥ ഉണ്ടായി. അങ്ങനെ അവരവിടുന്ന് ഒരു തീരുമാനത്തിലെത്തുന്ന ഒരു പ്രതീതി, അത് വലിയ സന്തോഷം തരുന്നൊരു കാര്യമാണ്. നമ്മളവിടെ ദൈവത്തെ കാണിച്ച് പേടിപ്പിച്ചിട്ടില്ല, നമ്മളവിടെ സ്വർഗം കാണിച്ച് കൊതിപ്പിച്ചിട്ടില്ല, നമ്മളവിടെ നരകം കാണിച്ച് പേടിപ്പിച്ചിട്ടില്ല. നമ്മൾ പറഞ്ഞത് ഭക്ഷണം, അതിൻ്റെ പ്രാധാന്യം, അത് വേസ്റ്റേജ് ആക്കിയാലുള്ള കുഴപ്പം, അത് ഉണ്ടാക്കാനെടുക്കുന്ന എഫേർട്ട്, അതുപോലുള്ള കാര്യങ്ങൾ, പിന്നെ ഭക്ഷണത്തിൻ്റെ ഗുണം, ഭക്ഷണം കഴിച്ചാലുള്ള ഗുണങ്ങൾ, ഭക്ഷണം ഏത് നല്ലത് നോക്കി എങ്ങനെ കഴിക്കണമെന്നുള്ളതിനെ കുറിച്ചിട്ട് ഇതൊക്കെ പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് കുട്ടികൾ ഭക്ഷണം ഒഴിവാക്കില്ല എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുമ്പോൾ, ഭക്ഷണം വേസ്റ്റ് ആക്കില്ല എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുമ്പോൾ അവസാനം ആ പരിപാടിയുടെ സമാപന വേളയിൽ അവിടുത്തെ ഹെഡ്മാഷായിട്ടുള്ള അവിടുത്തെ ഒരു മത അധ്യാപകൻ കൂടിയായിട്ടുള്ള ആൾ അന്ന് അവിടെ പറഞ്ഞ വാചകം ഇതാണ്, ഇങ്ങനെ വേണം നമ്മൾ കാര്യങ്ങൾ പഠിക്കാൻ മനസ്സിലാക്കാൻ. ഇതിൽ ഇങ്ങനെ അടിച്ചും പേടിപ്പിച്ചും അല്ല നമ്മളിത് മനസ്സിലാക്കേണ്ടത് പഠിക്കേണ്ടത്, ഇതിലെ കാര്യകാരണ സഹിതം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടത് എന്ന് വരുമ്പോൾ ബോധവൽക്കരണമാണ് വേണ്ടത് എന്ന് അദ്ദേഹവും സമ്മതിക്കുന്നൊരു ഘട്ടം എത്തുമ്പോൾ അവിടെയാണ് ഈ മതം മുന്നോട്ട് വെക്കുന്ന അധ്യാപന രീതി ഒരു അട്ടർ ഫെയിലിയർ ആണ് എന്ന് നമ്മൾ പറയേണ്ടി വരുന്നത്. മതം മുന്നോട്ട് വെക്കുന്നത് എന്താണ്? ബോധവൽക്കരണമല്ല, മതം മുന്നോട്ട് വെക്കുന്നത് ഇൻഡോക്ട്രിനേഷൻ എന്ന് പറയുന്നൊരു രീതിയാണ്. എന്ന് വെച്ചാൽ കൂടുതലൊന്നും ഇങ്ങോട്ടൊന്നും പണയണ്ട, എല്ലാം അങ്ങോട്ട് കേട്ടാൽ മതി എന്നൊരു രീതി, ചോദ്യങ്ങളൊന്നും പാടില്ല, പറയണത് അങ്ങോട്ട് കേൾക്കുക. അത് തന്നെ ഏതെങ്കിലും വിധേയന ഒരു ചോദ്യമോ സംശയമോ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അങ്ങനെയാണ്, കിതാബിൽ അങ്ങനെയാണ്, കൂടുതൽ ചോദ്യം വേണ്ട, കൂടുതൽ ചോദ്യം ചോദിച്ചാൽ ദേ ചോദിച്ച കുറേ ആളുകളുടെ ഗതികേട് പണ്ടുള്ളത് കുറേ കഥയങ്ങോട് പറയും, അവരുടെ ഗതി നിങ്ങൾക്കും വരും എന്ന് പറഞ്ഞുകൊണ്ട് ഉത്തരം മുട്ടിക്കും. അതായത് നരകം കാണിച്ച് പേടിപ്പിക്കും, സ്വർഗം കാണിച്ച് കൊതിപ്പിക്കും, പടച്ചോനെ കാണിച്ചിട്ട് പേടിപ്പിക്കും, എന്നിട്ട് മതത്തിലെ കുറേ കഥകളും പറഞ്ഞിട്ട് അവരെ നിശബ്ദരാക്കുന്ന പണിയാണ് മതം ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെയാണ് മതം നിയമങ്ങൾ അനുസരിക്കാൻ വേണ്ടി ആളുകളെ പ്രേരിപ്പിക്കുന്നത്. പക്ഷേ നമ്മൾ ആധുനിക സമൂഹം ഓരോ വിഷയത്തെയും അഭിമുഖീകരിക്കുന്നത് ആ രീതിയിലല്ല, അതിന് വ്യത്യസ്തമായ രീതിയുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ കള്ള് കുടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് കള്ള് കുടിച്ചാലുണ്ടാകുന്ന ദോഷത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടും അറിഞ്ഞിട്ടും കൊണ്ടാണ് നമ്മളത് കുടിക്കാത്തത്. അതല്ലാതെ ഞാൻ ഇവിടെ കുടിക്കാതിരുന്നാൽ എനിക്ക് അവിടെ പോയിട്ട് കുടിക്കാമെന്നുള്ള ചിന്തയിലല്ല, അങ്ങനെ ഒരു ചിന്തയെ എനിക്കില്ല. എന്നാൽ നിങ്ങൾ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഓരോ മുസ്ലിമിൻ്റെ അടുത്ത് നിങ്ങൾ ചോദിച്ചു നോക്കൂ, എന്തുകൊണ്ടാണ് ഒരു മുസ്ലിം കള്ള് കുടിക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ പറയുക ഇവിടെ കുടിക്കാതിരുന്നാൽ അവിടെ പോയി കുടിക്കാം എന്നാണ് പറയുക. എന്തുകൊണ്ടാണ് അവൻ ഇവിടെ അമ്മയും പെങ്ങളെയും ബോയിക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ ഉത്തരം പറയുന്നതാണ് ഇവിടെ ബോയിക്കാതിരുന്ന അവിടെ പോയി ബോയിക്കാം എന്നാണ് പറയുക. ഇതുതന്നെയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു വിഷയത്തിൻ്റെ കാര്യകാരണ സഹിതം അതിലൊരു ബോധവൽക്കരണം നേടുക എന്നതല്ല ഇസ്ലാമോ അതല്ലെങ്കിൽ മതങ്ങൾ പൊതുവെയോ മുന്നോട്ട് വെക്കുന്ന രീതി. അതിവിടെയും നമ്മൾ കാണുകയാണ് ഇതുപോലൊരു ഗതികേട്. ഇത് വേറൊരു മതത്തിനും ഇല്ല എന്നുള്ളതും കൂടി നമ്മൾ ഓർക്കുക. ഇവിടെ ഇങ്ങനെ സ്വയം ഞാൻ എപ്പോഴും പറയാറുണ്ട് ഇസ്ലാം മതം ഇവിടെ തീരും, അത് ഇന്ത്യയിലായിരിക്കും തീരുക എന്നൊക്കെ പറയുമ്പോൾ ഇന്നലെയും കൂടി പറഞ്ഞിട്ടുള്ളൂ, ഞാൻ വെറുതെയല്ല എന്നെ ഒരു പ്രവചന സിംഹം എന്ന് ഞാൻ സ്വയം വിശേഷിപ്പിക്കുന്നത്. ഇതൊക്കെ തന്നെയാണ് കാരണം.
ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതുപോലെയാണ് കാര്യങ്ങൾ പോകുന്നതെന്നുണ്ടെങ്കിൽ എത്ര നാൾ ഈ മദ്രസകൾ നമ്മുടെ നാട്ടിലുണ്ടാകുമെന്ന് നിങ്ങൾ സ്വയം ഒന്ന് ആലോചിച്ച് നോക്കുക. ഇത് അധികം നാൾ ഉണ്ടാവില്ല. കാരണം ബോധവൽക്കരണമാണ് വേണ്ടതെന്ന് ഇവർ തന്നെ പറയുന്നു, ആധുനിക മൂല്യമാണ് വേണ്ടതെന്ന് ഇവർ തന്നെ പറയുന്നു, മതമൂല്യം അത് പേരിന് അപ്പുറത്ത് കുറച്ച് ഉണ്ടായാൽ മതി, കുറച്ച് നിസ്കാരബോധമൊക്കെ ഉണ്ടായാൽ മതി, അതിനിപ്പോൾ യൂട്യൂബ് തുറന്നു നോക്കിക്കഴിഞ്ഞാൽ ആർക്ക് വേണേലും പഠിക്കാമെന്ന് ഇഷ്ടംപോലെ ഉണ്ട്. നമ്മളൊക്കെ ഇൻസ്റ്റാഗ്രാം തുറന്നു കഴിഞ്ഞാൽ അത് മാത്രമേ കാണാനുള്ളൂ, എങ്ങനെ കൈകെട്ടണം, എങ്ങനെ കുമ്പിടണം എന്നുള്ളത്. 24 മണിക്കൂർ ഇത് തന്നെയാണ് വീഡിയോ നമ്മളെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. സംഭവം ഞാൻ എക്സ് മുസ്ലിമാണെന്ന് യൂട്യൂബിന് അറിയില്ലല്ലോ, അതാണ് അവസ്ഥ. അപ്പോൾ ഇങ്ങനെ ഇരിക്കെ പിന്നെ എന്താണ് മദ്രസകൾക്കുള്ള ഒരു റെലവൻസ്? അതിനോടൊപ്പമാണ് മദ്രസകളിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ കൂടി വർദ്ധിക്കുന്നു, അത് കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു എന്നും കൂടി വരുമ്പോൾ ബോധമുള്ള മാതാപിതാക്കൾ കുട്ടികളെ പിന്നെ അങ്ങോട്ട് അയക്കാതെയാകും എന്നത് തന്നെയാണ്. മദ്രസകൾ പൂട്ടേണ്ടി വരില്ല, അത് തനിയെ പൂട്ടിപ്പൊക്കോളും എന്ന പ്രവചനം നടത്താൻ എനിക്ക് വീണ്ടും വീണ്ടും പ്രേരണ നൽകുന്നത്.